ദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ശ്രീ ചൈതന്യ മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോൻ ശ്രീയുതപദകമലം ശ്രീഗുരോൻ വൈഷ്ണവാംശ ശ്രീരൂപം സാഗ്രജാതം സഹഗണ രഘുനാഥാനിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹഗണ ലളിത ശ്രീവിശാഖാംനിതാംശ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗി രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യൈവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമഃ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമിനിധി നാമിനെ നമാചാര്യപാദായ നിതായ കൃപാപ്രദായിനെ ഗൗരകഥാദാമദായ നഗരഗ്രാമതാരിണെ നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണെ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണെ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. പഞ്ചതത്വാത്മകം കൃഷ്ണം സ്വരൂപകം ഭക്താവതാരം ഭക്തിയാഖ്യം നമാമി ഭക്തശാക്തികം. അന്താരാഷ്ട്ര കൃഷ്ണബോധ സമിതി ബാംഗ്ലൂരു ശ്രീ ശ്രീ രാധാ ഗോവിന്ദ മന്ദിർ ഇന്നത്തെ ഭക്തിശാസ്ത്ര ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. നമ്മള് ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. നമ്മള് അധ്യായം 6 ധ്യാനയോഗം ആണ് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഫസ്റ്റ് മൊഡ്യൂളിന്റെ ലാസ്റ്റ് ചാപ്റ്റർ. അപ്പൊ ധ്യാനയോഗത്തില് ധൈര്യത്തോടെയും സ്ഥിരബുദ്ധിയോടെയും മനസ്സിനെ ക്രമേണ ഭഗവാനിൽ കേന്ദ്രീകരിക്കണം. മറ്റു വിഷയങ്ങളെ കുറിച്ച് ചിന്തിക്കാതെ മനസ്സിനെ ആത്മാവിൽ ഉറപ്പിക്കണം എന്നാണ് പറയുന്നത്. ധ്യാനം പെട്ടെന്ന് വിജയിക്കുന്ന ഒന്നല്ല. ക്ഷമയോടെയും സ്ഥിര പരിശ്രമത്തോടെയും മനസ്സിനെ നിയന്ത്രിക്കാൻ സാധിക്കണം. നമ്മൾ ഏത് ശ്ലോകം വരെ മനസ്സിലാക്കി? 30. 30 എടുക്കാം. 29 തുടങ്ങുന്നേരം പിന്നെ എടുക്കാന്ന് പറഞ്ഞു. സമയത്തെയാണ്. ഓക്കെ. 30ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. യോ മാം പശ്യതി സർവത്ര സർവം ച മയി പശ്യതി തസ്യാഹം ന പ്രണശ്യാമി സജമേന പ്രണശ്യതി. ഹരേ കൃഷ്ണ. രാമകൃഷ്ണപ്രഭുവിന്റെ മൈക്ക് ഓൺ ആണ് കേട്ടോ. ഹരേ കൃഷ്ണ.
യോ മാം പശ്യതി സർവത്ര സർവം ച മയി പശ്യതി തസ്യാഹം ന പ്രണശ്യാമി സച്ചമേന പ്രണശ്യതി. എവിടെയും ഞാൻ കുടികൊള്ളുന്നതായും എല്ലാം എന്നിൽ അടങ്ങുന്നതായും കാണുന്നവന് ഞാൻ ഒരിക്കലും നഷ്ടപ്പെടുകയില്ല, എനിക്ക് അവനും നഷ്ടപ്പെട്ടു പോവില്ല. എവിടെയും ഞാൻ കുടികൊള്ളുന്നതായും, ഭഗവാൻ എല്ലായിടത്തും ഉണ്ട്, എല്ലാ ജീവജാലങ്ങളിലും പരമാത്മാവായിട്ട് കുടികൊള്ളുന്നു. എല്ലാം എന്നിൽ അടങ്ങുന്നതായും, ഭഗവാനിലാണ് എല്ലാം അവസാനിക്കുന്നത്. അങ്ങനെയുള്ള ഒരാൾക്ക് ഞാൻ ഒരിക്കലും നഷ്ടപ്പെടുകയില്ല, എനിക്ക് അവനും നഷ്ടപ്പെട്ടു പോവില്ല. അതായത് കൃഷ്ണാവബോധം ഉദിച്ച ഒരു വ്യക്തി ഭഗവാനെ എവിടെയും ദർശിക്കുന്നു, എല്ലാം കൃഷ്ണനിൽ അധിവസിക്കുന്നു. എല്ലാം ഉണ്ടായത് ഭഗവാനിൽ നിന്ന് തന്നെ, ഭഗവാനിൽ തന്നെയാണ് ഈ പ്രപഞ്ചം മുഴുവൻ. 14 ലോകവും ഭഗവാനിൽ തന്നെ സ്ഥിതി ചെയ്യുന്നു എന്ന് കാണുന്നു. അങ്ങനെയുള്ള ഒരു വ്യക്തി ഭൗതിക പ്രതിഷ്ഠാനങ്ങളെല്ലാം കൃഷ്ണശക്തിയുടേതെന്ന് മനസ്സിലാക്കുന്നു. എന്ത് 3 തരത്തിലുള്ള ഇതുകളുണ്ടായാലും അതെല്ലാം ഭൗതിക പ്രകൃതിയാവിഷ്കാരങ്ങളെല്ലാം കൃഷ്ണശക്തിയുടേതാണെന്ന് മനസ്സിലാക്കുന്നു. അതിനാൽ അവ ഓരോന്നും കാണുമ്പോഴും അയാൾ കൃഷ്ണനെ കുറിച്ച് ബോധവാനാണ്, ഭഗവാനെ കുറിച്ച്. പ്രകൃതിയിലായാലും ആദ്യ ദൈവികം, ആദ്യ ഭൗതികം, ആധ്യാത്മികം, അങ്ങനെ ത്രിവിധ ക്ലേശങ്ങൾ വന്നാലും അത് എല്ലാം ഭഗവാനിൽ കൃഷ്ണശക്തിയുടേതാണെന്ന് മനസ്സിലാക്കുന്നു. അതിനാൽ അവ ഓരോന്നും കാണുമ്പോഴും അയാൾ കൃഷ്ണനെ കുറിച്ച് ബോധവാനാണ്. കൃഷ്ണനെ കൂടാതെ ഒന്നിനും നിലനിൽക്കാനാവില്ല. കൃഷ്ണനാണ് എല്ലാറ്റിൻ്റെയും നാഥൻ. ഇതാണ് കൃഷ്ണാബോധത്തിന്റെ മൗലിക സിദ്ധാന്തം. എന്താണ് കൃഷ്ണാബോധത്തിന്റെ മൗലിക സിദ്ധാന്തം? എല്ലാം, ഈ പ്രപഞ്ചത്തിലുള്ളതെല്ലാം ഭഗവാനിൽ നിന്ന് ഉത്ഭവിച്ചതാണ്, ഭഗവാനിൽ അധിവസിക്കുന്നു, ഭഗവാൻ എല്ലാവരുടെ ഉള്ളിലും അധിവസിക്കുന്നു. കൃഷ്ണനെ കുറിച്ച് എല്ലാറ്റിലും കാണുന്ന എല്ലാറ്റിനും ഓരോന്നും കാണുമ്പോഴും കൃഷ്ണനെ കുറിച്ച് ബോധവാനായിരിക്കും. കൃഷ്ണനെ കൂടാതെ ഒന്നിനും നിലനിൽക്കാനാവില്ല. ഇതാണ്, ഭഗവാനാണ് എല്ലാറ്റിൻ്റെയും നാഥൻ. ഇതാണ് കൃഷ്ണാബോധത്തിന്റെ മൗലിക സിദ്ധാന്തം. കൃഷ്ണാബോധം എന്നാൽ കൃഷ്ണനിൽ പ്രേമം വളർത്തിയെടുക്കലാണ്. പ്രേമഭാവത്തോടെ ഭഗവാനെ സേവിക്കണം. ഭഗവത് സേവനം, പ്രേമഭാവം പ്രേമഭാവമായിരിക്കണം. സംസാരമുക്തിയേക്കാൾ സമുത്കൃഷ്ടമാണ് ഈ അവസ്ഥ. ആത്മസാക്ഷാത്കാരത്തെക്കാൾ ശ്രേഷ്ഠമായ കൃഷ്ണാബോധത്തിന്റെ നിലയിൽ കൃഷ്ണൻ ഭക്തന്റെ സർവസ്വമായി തീരുകയും കൃഷ്ണപ്രേമത്തിൽ ഭക്തൻ പൂർണ്ണത നേടുകയും ചെയ്യുന്നു. ഈ വിധത്തിൽ അയാൾ കൃഷ്ണനോട് ഏകീഭവിക്കുന്നു. ഭഗവാനും താനും ഒരേപോലെ എന്നുള്ളൊരു ഏകീഭാവം, ഭഗവാനാണ് എല്ലാത്തിനും, എൻ്റെ കൂടെ ഭഗവാൻ ഉണ്ട് എന്നൊരു ചിന്ത വരുന്നു. ഈ നിലയിലെത്തിയ ജീവാത്മാവിന് ഒരിക്കലും നാശമില്ല. ഭഗവത് ദർശനം ഭക്തന് ഒരു നിമിഷത്തേക്ക് പോലും നഷ്ടപ്പെടുന്നില്ല. കൃഷ്ണനെ ലയിക്കൽ ആത്മീയ വിനാശമാകുന്നു. ലയിക്കുക എന്ന് വെച്ചാല് അത് ആത്മാവിനെ വിനാശമാണ്, പിന്നെ അതിന് ഒരു സേവയും ചെയ്യാൻ പറ്റില്ല. ആ വിപത്തിൽ ഭക്തൻ ചെന്ന് ചാടാറില്ല. ബ്രഹ്മസംഹിതയിൽ പറയുന്നു, പ്രേമാഞ്ജനച്ചുരിത ഭക്തി വിലോചനേന സന്ത സദൈവ ഹൃദയേഷു വിലോകയന്തി യം ശ്യാമസുന്ദരമചിന്യ ഗുണസ്വരൂപം ഗോവിന്ദമാദിപുരുഷം തമഹം ഭജാമി. ഇങ്ങനെ ആയിരിക്കണം ഭഗവാനോട് ഭക്തന്റെ പ്രേമാഞ്ജനമായി എഴുതിയ കണ്ണുകൾക്ക്, പ്രേമാഞ്ജനം, പ്രേമമാകുന്ന അഞ്ജനം എഴുതിയ കണ്ണുകൾക്ക് എപ്പോഴും ദൃശ്യനായിട്ടുള്ള ആദിപുരുഷനായ ഗോവിന്ദനെ ഞാൻ ഭജിക്കുന്നു. ഭക്തഹൃദയത്തിൽ എത്ര തൻ്റെ ശാശ്വതമായ ശ്യാമസുന്ദര ഭാവത്തിൽ, രൂപത്തിൽ അവിടെ നിന്ന് വാഴുന്നത്. അതാണ് സന്ത സദൈവ ഹൃദയേഷു വിലോകയന്തി. എങ്ങനെയുള്ള രൂപം? ശ്യാമസുന്ദരം അചിന്യ ഗുണസ്വരൂപം ഗോവിന്ദമാദിപുരുഷം തമഹം ഭജാമി. ഈ അവസ്ഥയെ കൃഷ്ണൻ ഒരിക്കലും ഭക്തന്റെ കണ്ണിൽ നിന്ന് മറയുന്നില്ല. ഭക്തന് ഭഗവാനെ ദർശിക്കാതെ ഒരു നിമിഷം പോലും കഴിയേണ്ടി വരുന്നില്ല. ഇതുപോലെയാണ് കൃഷ്ണനെ പരമാത്മ സ്വരൂപേണ ഹൃദയത്തിൽ ദർശിക്കുന്ന യോഗിയുടെയും സ്ഥിതി. യോഗി എല്ലാവരിലും ഭഗവാനെ ദർശിക്കുന്നു. ആ യോഗി ഒരു ശുദ്ധഭക്തനായി തീരുകയും അയാൾക്ക് ക്ഷണനേരം പോലും സ്വഹൃദയസ്ഥനായ ഭഗവാനെ ദർശിക്കാതെ ജീവിക്കാൻ വയ്യം ചെയ്യുന്നു. ശ്ലോകം 31 നമുക്ക് നോക്കാം. അപ്പൊ ഈ ശ്ലോകത്തിൽ എന്താണ്?
എല്ലായിടത്തും യോമാം പശ്യതി സർവത്ര സർവം ച മയി പശ്യതി തസ്യാഹം ന പ്രണശ്യാമി സജമേന പ്രണശ്യതി. എല്ലാം അടങ്ങുന്ന ഭഗവാനില് അങ്ങനെ ഭഗവാന് നഷ്ടപ്പെടുകയില്ല. ഭഗവാന് എനിക്ക് അവനും നഷ്ടപ്പെട്ടു പോവില്ല. അതാണ് ആ ശ്ലോകത്തിലെ ഇത്. ഇനി ശ്ലോകം 31. സർവഭൂതസ്ഥിതം യോ മാം ഭജത്യേകത്വമാസ്ഥിത സർവഥാ വർത്തമാനോപി സയോഗി മയി വർത്തതേ. ഞാനും പരമാത്മാവും ഒന്നു തന്നെ എന്നറിഞ്ഞുകൊണ്ട് ആരാധ്യനായ പരമാത്മാവിന്റെ സേവനത്തിൽ മുഴുകിയ യോഗി ഏത് സന്ദർഭത്തിലും എന്നിൽ തന്നെ ജീവിക്കുന്നു. ഭഗവാനും യോഗിയും പരമാത്മാവും ഒന്നു തന്നെ എന്നറിഞ്ഞുകൊണ്ട് ആരാധ്യനായ പരമാത്മാവിന്റെ സേവനത്തിൽ മുഴുകിയ യോഗി ഏത് സന്ദർഭത്തിലും ഭഗവാനിൽ തന്നെ ജീവിക്കുന്നു. പരമാത്മാവിനെ ധ്യാനിച്ച് ശീലിക്കുന്ന ഒരു യോഗിക്ക് കൃഷ്ണന്റെ പൂർണ്ണാംശമായ ശംഖ് ചക്ര ഗദ പത്മധാരിയായ ചതുർഭുജ വിഷ്ണുവിനെ സ്വഹൃദയത്തിൽ കാണാൻ കഴിയുന്നു. എപ്പോഴും ഭഗവാനെ മാത്രം സ്മരിച്ചുകൊണ്ട് എല്ലാത്തിലും ഭഗവാനെ ദർശിച്ചുകൊണ്ടിരിക്കുന്ന യോഗിക്ക് കൃഷ്ണന്റെ പൂർണ്ണാംശമായ ഭഗവാനെ ശംഖ് ചക്ര ഗദ പത്മധാരിയായ ചതുർഭുജ വിഷ്ണുവിനെ സ്വഹൃദയത്തിൽ പരമാത്മരൂപേണ, ചതുർഭുജനായിട്ടാണ് പരമാത്മരൂപേണ നമ്മുടെ ഹൃദയത്തിൽ ഇരിക്കുന്നത്. ആ വിഷ്ണുവിനെ കാണാൻ സാധിക്കും. ആ വിഷ്ണുവിൽ നിന്നും വ്യത്യസ്തനല്ല കൃഷ്ണൻ എന്ന് യോഗി മനസ്സിലാക്കണം. ശ്യാമസുന്ദര രൂപത്തിലുള്ള കൃഷ്ണനോ ഈ പരമാത്മ സ്വരൂപവും ഒന്ന് തന്നെയാണെന്ന് ആ യോഗി മനസ്സിലാക്കണം. പരമാത്മാവിന്റെ ഈ രൂപത്തിൽ കൃഷ്ണൻ ഏവരുടെയും ഹൃദയത്തിൽ വാഴുന്നുണ്ട്. കൂടാതെ എണ്ണമറ്റ ജീവാത്മാക്കളുടെ ഹൃദയങ്ങളിൽ വാഴുന്ന പരമാത്മാക്കൾ തമ്മിൽ യാതൊരു വ്യത്യാസമില്ലതാനും. എല്ലാവരുടെ ഹൃദയത്തിലും ഒരേ പരമാത്മാവ് തന്നെയാണ് വാഴുന്നത്. ജീവാത്മാവാണ് ഓരോരുത്തരിലും വ്യത്യാസമായിരിക്കും. കൃഷ്ണാബോധം ഉദിച്ച് അതീന്ദ്രിയമായ ഭഗവത് സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരാൾക്കും പരമാത്മാവിൽ ധ്യാനനിരതനായിക്കൊണ്ടിരിക്കുന്ന മറ്റൊരാൾക്കും തമ്മിൽ വ്യത്യാസമില്ല. എന്താണ് പറയുന്നത്? അതീന്ദ്രിയമായ കൃഷ്ണാബോധം ഉദിച്ച് അതീന്ദ്രിയമായ ഭഗവത് സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ഒരാൾക്കും സൗഹൃദയത്തിൽ പരമാത്മാവിൽ ധ്യാനനിരതനായിക്കൊണ്ടിരിക്കുന്ന മറ്റൊരാൾക്കും തമ്മിൽ വ്യത്യാസമില്ല. ഭക്തിരസാമൃത സിന്ധുവിൽ ചില രൂപഗോസ്വാമി ഇത് ഉദ്യം പറയുന്നു. കൃഷ്ണാബോധമാർന്ന യോഗി ഭൗതിക ജീവിതത്തിൽ വിവിധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടിരുന്നാലും സദാ കൃഷ്ണനിൽ തന്നെ സ്ഥിതി ചെയ്യുന്നു. നിഖില സ്വപ്യവസ്ഥാസു ജീവൻ മുക്തസ ഉച്യതേ. എപ്പോഴും കൃഷ്ണാബോധത്തോടെ പ്രവർത്തിക്കുന്ന ഭഗവത് ഭക്തന് മുക്തി സ്വയം സിദ്ധമാകുന്നു. നാരദ പഞ്ചരാത്രം ഘോഷിക്കുന്നുണ്ട്. ദിക്കാലാദ്യനവച്ഛിന്നേ കൃഷ്ണേ ചേതോഭിധായജ തന്മയോ ഭവതി ക്ഷിപ്രം ജീവോ ബ്രഹ്മണി യോജയേത്. സർവവ്യാപിയും ദേശകാല അതീതനുമായ കൃഷ്ണന്റെ അതീന്ദ്രിയ സ്വരൂപത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചാൽ അയാൾക്ക് കൃഷ്ണനെ കുറിച്ചുള്ള ചിന്തയിൽ മുഴുകി ദിവ്യമായ ഭഗവത് സാന്നിധ്യ നിർവൃതി അനുഭവിക്കാൻ സാധിക്കും. അപ്പൊ പരമാത്മരൂപത്തില് ഭഗവാനെ നമ്മൾ ധ്യാനിച്ചുകൊണ്ടിരുന്നാല് എപ്പോഴും സദാ കൃഷ്ണനിൽ തന്നെ നമ്മൾ സ്ഥിതി ചെയ്യുന്നു. യോഗശൈലിയിലെ സമാധിയുടെ പരമകാഷ്ഠാണ് കൃഷ്ണാവബോധം. അപ്പൊ അഷ്ടാംഗ യോഗമൊക്കെ ചെയ്ത് സമാധിയിൽ എത്തിക്കഴിയുന്നതിന് അതിന് തുല്യമാണ് കൃഷ്ണാവബോധം. എല്ലാവരുടെയും ഹൃദയത്തിൽ കൃഷ്ണൻ പരമാത്മാവായി കുടികൊള്ളുന്നുവെന്ന ബോധം തന്നെ യോഗിയെ എന്താക്കി മാറ്റും? കുറ്റമറ്റവനാക്കും. ഭഗവാന്റെ അചിന്ത്യ ശക്തിയെ കുറിച്ച് ഉപനിഷത്ത് പറയുന്നതിനേക്കാൾ ഏകോപിസൻ ബഹുധായോവഭാതി. ഈശ്വരൻ ഏകനാണെങ്കിലും എണ്ണമറ്റ ഹൃദയങ്ങളിൽ അനേകനായി വാഴുന്നു. ഭഗവാൻ ഒന്നാണ്, പക്ഷെ പരമാത്മരൂപത്തിൽ എല്ലാവരുടെയും ഹൃദയത്തിൽ പരമാത്മരൂപത്തിൽ വാഴുന്നു. വിഷ്ണു ഒന്നേയുള്ളൂ, എങ്കിലും അവിടെ നിന്ന് നിശ്ചയമായും സർവവ്യാപിയത്രേ. ഏകരും എങ്കിലും ഒരേ സ്ഥലത്ത് പ്രത്യക്ഷപ്പെടുന്ന സൂര്യനെ പോലെ. സൂര്യൻ
ഒന്നാണ്, പക്ഷെ എല്ലായിടത്തും ഒരുപോലെ കാണുന്നു. അതുപോലെ ഭഗവാൻ ഒന്നാണ് ഉള്ളെങ്കിലും എല്ലാവരുടെയും ഉള്ളിൽ പരമാത്മ രൂപത്തില് സ്ഥിതി ചെയ്യുന്നു. അതാണ് ആ ശ്ലോകത്തിന്റെ ഒരു അത്. അടുത്തത് ശ്ലോകം 32. കേൾക്കണില്ലേ പ്രഭു? ശ്ലോകം 32. ആത്മരൂപം മാതാജി കട്ടായി കൃഷ്ണ. നിൽക്കുന്നു. കട്ടായിട്ടാ പറഞ്ഞേ. കേൾക്കണില്ലേ? മാതാജിന്റെ ആണ് കട്ടായി വരുന്നത്. അവിടെയാണ് കംപ്ലൈന്റ്. അവിടെയാണ് കംപ്ലൈന്റ്. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ആത്മൗപമ്യേന സർവത്ര സമം പശ്യതി യോ അർജുന. സുഖം വാ യദി വാ ദുഃഖം സയോഗി പരമോ മദ. അല്ലയോ അർജുന, എല്ലാ ജീവികളെയും അവരുടെ സുഖത്തിലും ദുഃഖത്തിലും തന്നോട് സദൃശനായി കണ്ട്, എല്ലാ ജീവികളും സുഖത്തിലും ദുഃഖത്തിലും തന്നോട് സദൃശനായി കണ്ട് സമഭാവനയോടെ വർത്തിക്കുന്നവനാണ് ഉത്തമനായ യോഗി. ആരാണ് ഉത്തമനായ യോഗി? എന്താണ്? അല്ലയോ അർജുന, എല്ലാ ജീവികളെയും അവരുടെ സുഖത്തിലും ദുഃഖത്തിലും തന്നോട് സദൃശനായി കണ്ട് സമഭാവനയോടെ വർത്തിക്കുന്നവനാണ് ഉത്തമനായ യോഗി. എല്ലാവരെയും ഒരു സമഭാവനയോടെ, അതായത് ഇതെല്ലാം ഭഗവാന്റെ തന്നെ അംശങ്ങളാണ്. എല്ലാവരുടെ ഉള്ളിലും ഭഗവാൻ പരമാത്മ രൂപത്തിൽ സ്ഥിതി ചെയ്യുന്നു. ഓരോ രൂപങ്ങൾ സ്വീകരിച്ചത് തൻ്റെ പൂർവജന്മ ഫലം കൊണ്ട് മാത്രമാണ്. അതൊന്നും ഈ ജീവിയുടെ ഈ ജന്മത്തിലെ ആവില്ല എന്ന് വിചാരിച്ചുകൊണ്ട് അവരുടെ സുഖത്തിലും ദുഃഖത്തിലും തന്നോട് സദൃശനായി കണ്ട് സമഭാവനയോടെ വർത്തിക്കുന്നവനാണ് ഉത്തമനായ യോഗി. അപ്പൊ കൃഷ്ണാവബോധമുള്ള ഒരാൾ ഉത്തമ യോഗിയുമായിരിക്കും. സന്തോഷ ദുഃഖങ്ങളെ കാണുന്നു. സ്വന്തം സന്തോഷവും ദുഃഖവും പോലെ മറ്റുള്ളവരുടെയും സന്തോഷ ദുഃഖങ്ങളെ കാണുന്നവനാണ് ഏറ്റവും ശ്രേഷ്ഠനായ യോഗി. അപ്പൊ എന്തുണ്ടാവും? അനുകമ്പയുണ്ടാവും, സമത്വവും. ഉന്നത യോഗിയുടെ ലക്ഷണമാണത് അനുകമ്പ. എല്ലാവരോടും അനുകമ്പ ഉണ്ടാവും. അതേപോലെ തന്നെ സമത്വ ബോധവും ഉണ്ടാകുന്നതാണ് ഉന്നത യോഗിയുടെ ലക്ഷണം. കൃഷ്ണാവബോധമുള്ള ഒരാൾ സുഖദുഃഖങ്ങൾ അയാൾ മനസ്സിലാക്കുന്നു. താനും ഭഗവാന്റെ മറന്നു പോകുന്നതാണ് ജീവന് ദുഃഖ കാരണം. മനുഷ്യന്റെ സർവകർമ്മങ്ങളുടെയും പരമഭോക്താവും സർവഗ്രഹങ്ങളുടെയും ദേശം ഹരേ കൃഷ്ണ മാതാജി കട്ടായിരിക്കുന്നു. കട്ടായി. കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഇപ്പൊ കാണില്ലേ പ്രഭു? ഓക്കെ ഓക്കെ, താങ്ക് യു. ഞാനും ഇപ്പൊ ഏതാ ശ്ലോകം എടുത്തത് നമ്മള്? 32 അല്ലേ? 32. അല്ലയോ അർജുന, എല്ലാ ജീവികളുടെയും അവരുടെ സുഖത്തിലും ദുഃഖത്തിലും
തന്നോട് സദൃശനായി കണ്ടുകൊണ്ട് സമഭാവനയോടെ വർത്തിക്കുന്നവനാണ് ഉത്തമനായ യോഗി. അപ്പൊ ജീവാത്മാക്കളുടെ ഉറ്റ സുഹൃത്തും കൃഷ്ണൻ തന്നെയാണ്. ഭൗതിക പ്രകൃതിയുടെ ഗുണങ്ങളാൽ ബദ്ധനായ ജീവാത്മാവിന് താനും ഭഗവാനുമായുള്ള ബന്ധം വിസ്മരിക്കുമ്പോഴാണ് 3 വിധം ഭൗതിക ദുഃഖങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നത്. ഏതൊക്കെയാണ് 3 തരത്തിലുള്ള ദുഃഖങ്ങള്? അതിദൈവികം, അതിഭൗതികം, അതിഭൗതികം, ആധ്യാത്മികം. ഹരേ കൃഷ്ണ. കൃഷ്ണബോധം ആനന്ദകരം എന്നറിവുള്ളത് കൊണ്ട് അയാൾ മറ്റുള്ളവർക്കും അത് പകർന്നു കൊടുക്കാൻ ശ്രമിക്കും. അപ്പൊ കൃഷ്ണബോധത്തിലുള്ള ഒരു വ്യക്തി മറ്റുള്ളവരെയും കൃഷ്ണബോധത്തിലേക്ക് എത്തിക്കാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കും. കൃഷ്ണബോധമാകാനാകേണ്ടുന്നതിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് എവരെയും ബോധിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഉത്തമ യോഗി അത്രേ ലോകത്തിലെ ഏറ്റവും വലിയ ജീവകാരുണ്യ പ്രവർത്തകൻ. ഭഗവാന് ഏറ്റവും പ്രിയപ്പെട്ട സേവകനും അയാൾ തന്നെ. നജ തസ്മാത് മനുഷ്യേഷു കശ്ചിൻ മേ പ്രിയന കൃത്തമ. 1869 ഒരു ഭഗവത് ഭക്തൻ സകല ജീവജാലങ്ങളുടെയും ശ്രേയസിനെ കാക്ഷിക്കുന്നത് കൊണ്ട് ഏവരുടെയും ഉത്തമ സുഹൃത്താണെന്നും പറയാം. അയാൾ തനിക്ക് വേണ്ടി മാത്രമല്ല മറ്റുള്ളവർക്ക് വേണ്ടിയാണ് യോഗത്തിൽ പൂർണ്ണത നേടാൻ ആഗ്രഹിക്കുന്നത്. അതിനാൽ ഉത്തമ യോഗിയായി തീർന്ന ആ ഭക്തൻ തൻ്റെ കൂടെയുള്ള ജീവാത്മാക്കളിൽ ഈർഷ്യാലുമല്ല. തൻ്റെ ഉത്കർഷത്തിൽ മാത്രം താല്പര്യമുള്ള ഒരു യോഗിക്കും ഭഗവത് ഭക്തനും തമ്മിൽ വ്യത്യാസമാണിത്. വ്യത്യാസം ഇതാണ്. അപ്പൊ തൻ്റെ ഉത്കർഷത്തിൽ മാത്രം താല്പര്യമുള്ള ഒരു യോഗി, തൻ്റെ ഉയർച്ചയിൽ മാത്രം താല്പര്യമുള്ള ഒരു യോഗിയും കൃഷ്ണബോധത്തിലുള്ള ഒരു ഭഗവത് ഭക്തനും തമ്മിലുള്ള വ്യത്യാസം എല്ലാവരെയും ഒരുപോലെ മറ്റുള്ളവർക്കും കൂടി പൂർണ്ണത നേടാൻ ആഗ്രഹിക്കുന്നു. ധ്യാനത്തിൽ പരിപൂർണമായി മുഴുകാൻ വേണ്ടി വിജന സ്ഥലത്ത് പോകുന്ന ഒരു യോഗി ഏവർക്കും കൃഷ്ണബോധമുള്ളവനാക്കാനായി ആവുന്നത്ര യത്നിച്ചു പോരുന്ന ഒരു ഭക്തനെ പോലെ പരിപൂർണനാകുന്നില്ല. മറ്റുള്ളവരെ കൂടി കൃഷ്ണബസ്സിലെ പ്രഭുപാദ് കുറെ ലോകം മുഴുവൻ ശിഷ്യന്മാരുണ്ട്. അപ്പൊ അതുപോലെ എല്ലാവരെയും കൃഷ്ണബോധത്തിലേക്ക് എത്തിക്കാനായിട്ട് ശ്രമിച്ചുകൊണ്ടേയിരിക്കും. ശ്ലോകം 33. അർജുന ഉവാച യോയം യോഗസ്ത്വയ പ്രോക്ത സാമ്യേന മധുസൂദന ഏതസ്യാഹം ന പശ്യാമി ചഞ്ചലത്വാദ് സ്ഥിതിം സ്ഥിരാം. അർജുനൻ പറഞ്ഞു, ഹേ മധുസൂദന, അങ്ങ് പറഞ്ഞു തന്ന ഈ യോഗ പദ്ധതി അപ്രായോഗികമെന്നും ചഞ്ചല മനസ്കനായ എനിക്ക് താങ്ങാവുന്നതല്ലെന്നും തോന്നുന്നു. ഭഗവാനില് ഇങ്ങനെ മനസ്സ് അത്യന്തം ചഞ്ചലവും ശക്തവുമാണ്. അപ്പൊ അതിനെ നിയന്ത്രിക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. ചഞ്ചല മനസ്കനായ എനിക്ക് ഈ പദ്ധതികളൊന്നും പ്രായോഗികമാകുമെന്നും പറയാൻ സാധിക്കില്ല എന്നാണ് പറയുന്നത്. വീട് വിട്ട് കാടിനകത്തോ മലമ്പ്രദേശത്തോ ഉള്ള വിജന സ്ഥലത്ത് ചെന്നിരുന്ന് യോഗാനുഷ്ഠാനം ചെയ്യുക എന്നത് ഈ കലികാലത്തിൽ ഒരു സാധാരണ മനുഷ്യന് സാധ്യമല്ല. ഹ്രസ്വമായി ജീവിതത്തിന് വേണ്ടി തന്നെ കടുത്ത പോരാട്ടം, ഈ ജീവിതം ഒന്ന് കൂട്ടിമുട്ടിക്കാൻ വേണ്ടി കടുത്ത പോരാട്ടം ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പൊ എല്ലാം ഉപേക്ഷിച്ചുകൊണ്ട് വനത്തിൽ ചെന്ന് വിജന സ്ഥലത്ത് ചെന്നിരുന്ന് അഷ്ടാംഗ യോഗ ഒക്കെ ചെയ്യാനായിട്ട് വളരെ ബുദ്ധിമുട്ടാണ്. എന്നിട്ടാണോ ഇരിക്കാനുള്ള സ്ഥലം, ഇരിക്കേണ്ടുന്ന വിധം, ജീവിത രീതി, ഇവയിൽ കർക്കശമായ നിയന്ത്രണം പാലിക്കേണ്ടതും മനസ്സിനെ ഭൗതിക താല്പര്യങ്ങളിൽ നിന്ന് അകറ്റി നിർത്തേണ്ടതുമായ ദുഷ്കരമായ യോഗ പദ്ധതി അംഗീകരിക്കുന്നത്. അർജുനന് പല വിധത്തിലും മേന്മയുണ്ടെങ്കിലും ഒരു പ്രായോഗിക മനുഷ്യൻ എന്ന നിലയിൽ അദ്ദേഹം യോഗാനുഷ്ഠാനം സാധ്യമല്ലെന്നാണ് പറയുന്നത്. അഷ്ടാംഗ യോഗ അർജുനന് സാധ്യമാകില്ല എന്നാണ് ഭഗവാനോട് പറയുന്നത്. രാജവംശജാനും സദ്ഗുണസമ്പന്നനും യുദ്ധവീരനും ആയുഷ്മാനും സർവോപരി പരമദിവ്യോത്തമ പുരുഷനുമായ കൃഷ്ണന്റെ ഉറ്റ സുഹൃത്തുമാണ് അർജുനൻ. എന്നിട്ടും അർജുനൻ ഈ യോഗ പദ്ധതി നിരാകരിച്ചു. അതുകൊണ്ട് ഈ യോഗ പദ്ധതി കലിയുഗത്തിൽ അസാധ്യമായിട്ടാണ് കരുതേണ്ടത്. ചിലർക്കൊക്കെ സാധിച്ചു എന്ന് വരാം, പക്ഷെ എല്ലാവരുടെയും കഥ അതുപോലെയല്ല.
പല വിദ്യാലയങ്ങളിലും സംഘടനകളിലും യോഗാനുഷ്ഠാനം അനുകരിച്ചു പോരുന്നവർ അതിൽ സംതൃപ്തരാണെങ്കിൽ തന്നെയും തീർച്ചയായും സമയം പാഴാക്കുക മാത്രമാണ് അവർ ചെയ്യുന്നത് എന്നാണ് ശ്രീ പ്രഭുപാദ് തന്റെ ഭാവാർത്ഥത്തിലൂടെ പറയുന്നത്. അഭീഷ്ട ലക്ഷ്യത്തെ സംബന്ധിച്ചിടത്തോളം തീരെ അജ്ഞരാകുന്നവർ ഭഗവാനില് ലയിക്കുക എന്നുള്ള അഷ്ടാംഗയോഗ പദ്ധതി അത്ര ശരിയല്ല. ശരിക്കും ഭഗവത് സേവനത്തിലൂടെയാണ്, ഭഗവത് ഭക്തരായിട്ടാണ് ഭഗവാനിലേക്ക് എത്തേണ്ടത്. ഇനി ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ശ്ലോകം 34. ചഞ്ചലം ഹി മനഃകൃഷ്ണ പ്രമാധി ബലവദൃഢം സസ്യാഹം നിഗ്രഹം മന്യേ വായോരിവ സുദുഷ്കരം. എന്താണ് പറയണേ? ചഞ്ചലം ഹി മനഃകൃഷ്ണ, മനസ്സ് ചഞ്ചലമാണ്, പ്രക്ഷുബ്ധമാണ്, വഴങ്ങാത്തതും ബലമേറിയതുമാണ്. നമ്മൾ പിടിച്ചാല് പിടിയിൽ നിൽക്കാത്തതാണ്. അതിനെ നിയന്ത്രിക്കാൻ കാറ്റിനെ പിടിച്ചു നിർത്തുന്നതിനേക്കാൾ പ്രയാസമുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അതിനെ നിയന്ത്രിക്കാനായിട്ട് കാറ്റിനെ പോലും പിടിച്ചു നിർത്താൻ സാധിക്കും. മനസ്സിന്റെ നിയന്ത്രണം നിസ്സംശയമായ ബുദ്ധിമുട്ടുള്ള ഒരു പ്രക്രിയയാണ്. മനസ്സിന്റെ നിയന്ത്രണം അനിവാര്യമാണ്. പക്ഷെ നിരന്തരമായ പരിശീലനത്തിലൂടെയും നിസ്സംഗത കൊണ്ടും മാത്രമേ നേടാനാവൂ. വൈദിക ശാസ്ത്രത്തില് പറയുന്നു, ആത്മാനം രഥിനം വിദ്ധി ശരീരം രഥമേവതു ബുദ്ധിം തു സാരഥിം വിദ്ധി മനഃപ്രഗ്രഹമേവച്ച ഇന്ദ്രിയാണി ഹയാനുഹുർ വിഷയാം സ്ഥേഷു ഗോചരൻ ആത്മേന്ദ്രിയ മനോയുക്തം ഭോഗ്യത്തെ ആഹുർ മരീക്ഷണ. നമ്മളൊരു രഥത്തിന്റെയും അശ്വത്തിന്റെയും ഒക്കെ കൂടി ഇത് പറഞ്ഞത്, ഭൗതിക ദേഹമാകുന്ന രഥത്തിലെ തേരാളിയാണ് ജീവാത്മാവ്. ആ രഥം എന്ന് പറയുന്നത് നമ്മുടെ ദേഹം, അതിലെ തേരാളിയാണ് ജീവാത്മാവ്. ബുദ്ധിയാണ് അതിനെ നയിക്കുന്ന സാരഥി. ബുദ്ധി സാരഥി, മനസ്സ് കടിഞ്ഞാണ്, ഇന്ദ്രിയങ്ങൾ കുതിരകള്. അങ്ങനെയാണ് അത് പറഞ്ഞിരിക്കുന്നത്. എന്താണ്? ഭൗതിക ദേഹം ആവുന്നത് രഥം, രഥത്തിലെ തേരാളിയാണ് ജീവാത്മാവ്. ജീവാത്മാവ് തേരാളി, ബുദ്ധിയാണ് അതിനെ നയിക്കുന്ന സാരഥി. അപ്പൊ ബുദ്ധിക്ക് ഭ്രംശം സംഭവിച്ചാല് തോന്നിയ വഴിക്ക് എല്ലാ ഇന്ദ്രിയങ്ങളും തോന്നിയ വഴിക്ക് പോകും. ഇന്ദ്രിയങ്ങള്, മനസ്സ് കടിഞ്ഞാണ്, ഇന്ദ്രിയങ്ങളാണ് കുതിരകള്. അപ്പൊ കുതിരകള് നാനാ വഴിയിലേക്ക് പോകും. ആര് ശരിയായിരിക്കണം? അതിനെ നയിക്കുന്ന സാരഥി മനസ്സ്, കടിഞ്ഞാണം. ഇന്ദ്രിയങ്ങൾ കുതിരകളുമത്രേ. ഇന്ദ്രിയങ്ങളുടെയും മനസ്സിന്റെയും സമ്പർക്കത്താൽ ജീവൻ സുഖദുഃഖങ്ങൾ അനുഭവിക്കുന്നു. അഭിജ്ഞരായവർ ഇത് മനസ്സിലാക്കുന്നു. അപ്പൊ ബുദ്ധി കുറഞ്ഞു കഴിഞ്ഞാല്, ബുദ്ധിക്ക് ഭ്രംശം സംഭവിച്ചാല് മനസ്സ് കടിഞ്ഞാണ് നിയന്ത്രണം പോകും. ഇന്ദ്രിയങ്ങളാവുന്ന കുതിരകള്, ഇന്ദ്രിയങ്ങൾ എല്ലാ വഴിയിലേക്കും പോകും. അപ്പൊ ഇന്ദ്രിയങ്ങളുടെയും മനസ്സിന്റെയും സമ്പർക്കത്താൽ ജീവൻ സുഖദുഃഖങ്ങൾ അനുഭവിക്കുന്നു. അഭിജ്ഞരായവർ ഇത് മനസ്സിലാക്കുന്നു. മനസ്സിന് വഴികാട്ടേണ്ടത് ബുദ്ധിയാണ്. എങ്കിലും തന്റെ വാശിയും ബലവും കൊണ്ട് പലപ്പോഴും അത് ബുദ്ധിയെ കീഴടക്കുന്നു. മനസ്സ് മറ്റുള്ളവരിലേക്ക് താഴ്ന്നു കൊടുക്കാനായിട്ട് വളരെ പ്രയാസമാണ്. അപ്പൊ അതുകൊണ്ട് അത് ബുദ്ധിയെ കീഴടക്കുന്നു. കടുത്ത രോഗബാധ ഔഷധങ്ങളുടെ ശക്തിയെ തോൽപ്പിക്കുന്നത് പോലെ വഴക്കമില്ലാത്ത മനസ്സിനെ യോഗചര്യ കൊണ്ട് നിയന്ത്രിക്കപ്പെടേണ്ടതാണ്. പക്ഷെ അർജുനനെ പോലുള്ള ഒരു പ്രാപഞ്ചികന് അത് സാധ്യമല്ല. അപ്പൊ എന്ത് ചെയ്യണം? പ്രക്ഷുബ്ധമായ മനസ്സിനെ പിടിച്ചു നിർത്താൻ അതിലും അധികം പ്രയാസമുണ്ട്. ചൈതന്യ മഹാപ്രഭു നിർദ്ദേശിക്കുന്നത് പോലെ ഹരേ കൃഷ്ണ എന്ന മോക്ഷദായക മഹാമന്ത്രം ആര് കൊണ്ടുവന്ന്? ഭഗവാൻ തന്നെ ചൈതന്യ മഹാപ്രഭുവിന്റെ രൂപത്തിൽ വന്നിട്ട് മോക്ഷദായക മന്ത്രം, മഹാമന്ത്രം ഏറ്റവും വിനയത്തോടെ ജപിക്കുക മാത്രമാണ് മനോനിയന്ത്രണത്തിന് ഏറ്റവും പ്രയാസം കുറഞ്ഞ ഉപായം. സവൈ മനഃകൃഷ്ണ പദാരവിന്ദയോ എന്നതാണ് ഇതിന് നിർദ്ദിഷ്ടമായ പദ്ധതി. തന്റെ മനസ്സ് പൂർണ്ണമായി കൃഷ്ണനിൽ അർപ്പിക്കുക. എന്നാൽ മാത്രമേ മനസ്സിനെ അലട്ടുന്ന മറ്റ് പ്രവൃത്തികളെയെല്ലാം ഇല്ലാതാവുകയുള്ളൂ. അതാണ് പറയുന്നത്. ശ്ലോകം 35. അതിന് മറുപടി ആയിട്ട് ഭഗവാൻ പറയണ, ശരിയാണ് അർജുന, മനസ്സിനെ നിയന്ത്രിക്കാൻ ബുദ്ധിമുട്ട് തന്നെയാണ്. അല്ലാതെ മനസ്സിനെ നിയന്ത്രിക്കാൻ പറ്റും എന്നല്ല പറയണത്. എന്താ പറയണ? മനസ്സിനെ നിയന്ത്രിക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. എന്ത് വേണം?
അസംശയം മഹാബാഹോ മനോ ദുർനിഗ്രഹം ചലം അഭ്യാസേന അഭ്യാസേന തു കൗന്ദേയ വൈരാഗ്യേന ച ഗൃഹ്യതേ. എന്ത് വേണം ചെയ്യണം? അഭ്യാസം കൊണ്ട് സാധിക്കും. മഹാബാഹുവായ കുന്തിപുത്ര, അസ്ഥിരമായ മനസ്സിനെ അടക്കുക എന്നത് തീർച്ചയായും ദുഷ്കരമാണ്. എന്നാൽ യുക്തമായ പരിശീലനം കൊണ്ടും നിസ്സംഗത കൊണ്ടും അത് സാധിക്കാവുന്നതാണ്. അപ്പൊ മനസ്സിനെ എങ്ങനെ നിയന്ത്രിക്കാം എന്നുള്ള ചോദ്യം ഉണ്ടെങ്കിൽ ശ്രീ ഭഗവാൻ പറഞ്ഞു, മഹാബാഹുവായ കുന്തിപുത്ര, അസ്ഥിരമായ മനസ്സിനെ അടക്കുക എന്നത് തീർച്ചയായും ദുഷ്കരമാണ്. എന്നാൽ എങ്ങനെ അടക്കാൻ സാധിക്കും? എങ്ങനെ അടക്കാൻ സാധിക്കാം? യുക്തമായ പരിശീലനം കൊണ്ട്. അഭ്യാസേന തു കൗന്ദേയ വൈരാഗ്യേന ച ഗുഹ്യതേ. വൈരാഗ്യം കൊണ്ടും ജയിക്കാൻ സാധിക്കും. അഭ്യാസേന തു കൗന്ദേയ വൈരാഗ്യേന ച ഗൃഹ്യതേ. ശ്രീ ഭഗവാൻ പറഞ്ഞു, മഹാബാഹുവായ കുന്തിപുത്ര, അസ്ഥിരമായ മനസ്സിനടക്കുക എന്നത് തീർച്ചയായും ദുഷ്കരമാണ്. എന്നാൽ യുക്തമായ പരിശീലനം കൊണ്ടും നിസ്സംഗത കൊണ്ടും, അതാണ് വൈരാഗ്യം, നിസ്സംഗത, വൈരാഗ്യം കൊണ്ടും അത് സാധിക്കാവുന്നതാണ്. അപ്പൊ വഴക്കമില്ലാത്ത മനസ്സിനെ മനസ്സ് ചഞ്ചലവും ശക്തവുമാണ്. അതിനെ നിയന്ത്രിക്കുന്നത് കാറ്റിനെ നിയന്ത്രിക്കുന്നത് പോലെ ബുദ്ധിമുട്ടാണ്. പക്ഷെ കൃഷ്ണൻ മറുപടി പറഞ്ഞു, ശരിയാണ്, മനസ്സ് നിയന്ത്രിക്കാൻ പ്രയാസമാണെങ്കിലോ അഭ്യാസം കൊണ്ടോ വൈരാഗ്യം കൊണ്ടും. അഭ്യാസം എന്ന് വെച്ചാൽ പ്രാക്ടീസ്, വൈരാഗ്യം ഡിറ്റാച്ച്മെന്റ്. എല്ലാത്തിൽ നിന്നും ഒരു നിസ്സംഗത അല്ലെ ഡിറ്റാച്ച്മെന്റ് വരിക, വൈരാഗ്യം വരിക, അത് സാധ്യമാണ്. അപ്പൊ സ്ഥിര പരിശീലനവും ആസക്തിയില് വിമുക്തിയും. ആസക്തി എല്ലാവർക്കും ഉണ്ടാവും, പക്ഷെ അതിനോടൊക്കെ ഒരു വിമുക്തി നേടണം. ആസക്തി വിമുക്തിയും മനസ്സിനെ കീഴടക്കാനായിട്ട് സഹായിക്കുന്നു. അതില് ഭഗവത് സേവനം, കൃഷ്ണകഥാശ്രവണം, മനസ്സിലെ സംശയങ്ങളെല്ലാം തുടച്ചു മാറ്റാൻ വേണ്ടുന്ന ദിവ്യത്വവും ശക്തിയുമുണ്ട്. ശ്രവണത്തിനും സേവനത്തിനും, ഭഗവാനെ സേവനത്തിനും ശ്രവണത്തിനും എല്ലാം തുടച്ചു മാറ്റാൻ വേണ്ടുന്ന ദിവ്യത്വമുണ്ട്. കൃഷ്ണനെ പറ്റി എത്ര കണ്ട് കേൾക്കുന്നുവോ അത്ര കണ്ട് വിജ്ഞാനം ഉണ്ടാക്കുന്നു. അപ്പൊ എത്ര കേട്ടാലും നമ്മൾക്ക് മതി വരാത്തതാണ് കൃഷ്ണകഥ, അല്ലെ കൃഷ്ണലീലകള്. കൃഷ്ണനിൽ നിന്ന് മനസ്സിനെ പിന്തിരിപ്പിക്കുന്ന ഏതിലും അയാൾക്ക് വിരക്തി തോന്നണം. നമ്മൾക്കിപ്പോ TV ആയാലും സീരിയലായാലും അതൊന്നും കാണണമെന്നേ തോന്നാറില്ല, അല്ലെ? അപ്പൊ അതിൽ നിന്നൊക്കെ നമ്മൾ വിരക്തി നേടി. ആദ്യം എന്തായിരുന്നു, 6 മണിക്ക് TV ഓൺ ചെയ്താല് അതിന്റെ മുന്നില് അങ്ങനെ വരും. ഇപ്പൊ അതല്ല, 24 മണിക്കൂറുണ്ട്. മുമ്പൊക്കെ അങ്ങനെയായിരുന്നു. അപ്പൊ എളുപ്പത്തിൽ മനസ്സിനെ പിൻവലിച്ച് എളുപ്പത്തിൽ വൈരാഗ്യം നേടാൻ സാധിക്കും. ഭൗതികമായതിൽ വിരക്തി, ആധ്യാത്മികമായതിൽ താല്പര്യം, അതാണ് വേണ്ടത്. എന്താണ് വേണ്ടത്? ഭൗതികമായതിൽ വിരക്തി വരണം, ആധ്യാത്മികമായതിൽ താല്പര്യം. ഭക്തിയുത ഭഗവത് സേവനം പ്രായോഗികമാണ്. കൃഷ്ണനെ കുറിച്ച് കേൾക്കുന്നത് കൊണ്ട് ഒരാൾ പരമാത്മാവിലേക്ക് ആകർഷിക്കപ്പെടുന്നു. ഈ ആകർഷണത്തെയാണ് പരേശാനുഭൂതി അല്ലെങ്കിൽ ആത്മീയ സംതൃപ്തി എന്ന് പറയുന്നത്. അപ്പൊ അതീന്ദ്രിയമായ ലീലകളെ കുറിച്ച് കേൾക്കുന്നത് മനസ്സിന് വിദഗ്ധമായ ചികിത്സയാണ്. കൃഷ്ണന് നിവേദിച്ച പ്രസാദം ഭക്ഷിക്കുന്നത് ദുരിതം അനുഭവിക്കുന്ന രോഗിക്ക് പഥ്യഭോജനവുമാണ്. ഈ ചികിത്സയാണ് കൃഷ്ണാവബോധ പ്രക്രിയ. അപ്പൊ വിദഗ്ധ ചികിത്സ കൊണ്ടും ശരിയായ ഭക്ഷണം കൊണ്ടും രോഗം ഭേദമാകുന്നത് പോലെ കൃഷ്ണ കഥകള്, അതീന്ദ്രിയ ലീലകളെ കുറിച്ച് ശ്രവിക്കുക, കൃഷ്ണന് നിവേദിച്ച പ്രസാദം ഭക്ഷണമായി സ്വീകരിക്കുക. അങ്ങനെ ചെയ്യുമ്പോൾ അതാണ് കൃഷ്ണാവബോധ പ്രക്രിയ. അപ്പൊ ഇതിവിടെ കാണിച്ചു കൊടുത്തിരിക്കുന്നത് അഭ്യാസേന. ആ അഭ്യാസത്തിന്റെ കുറിച്ചുള്ള സ്ലൈഡാണ്. ദ്രോണാചാര്യര് ഇവര് അർജുനൊക്കെ ഒരു വനത്തിൽ ചെന്നിട്ട് ഒരു പക്ഷി ആ വനത്തില് എന്ത് കാണുന്നു, ആ ചില്ലകളിലേക്ക് സൂക്ഷിച്ചു നോക്കിയിട്ട് ഒരു പക്ഷീനെ എയ്യാനായിട്ട് പറയും. അപ്പൊ എന്താണ് കാണുന്നതെന്ന് ചോദിക്കും. അപ്പൊ ഓരോരുത്തരും പറയും വലിയ ഇത് മരം കാണുന്നുണ്ട്, അതിന്റെ ബ്രാഞ്ചസ് ഇതെല്ലാം കാണുന്നുണ്ട് എന്ന് പറയും. അപ്പൊ ഓരോരുത്തരെയായിട്ട് നീക്കി നിർത്തും.
അപ്പൊ എന്തായിരുന്നു പറഞ്ഞത്? പക്ഷിയുടെ കണ്ണിലേക്ക് അമ്പെയ്യണം എന്നാണ് പറഞ്ഞിരുന്നത്. അവസാനം അർജുനനോട് ചോദിക്കും, അപ്പൊ നീ എന്ത് കാണുന്നു എന്ന് ചോദിക്കുമ്പോ അർജുനൻ എന്താ പറഞ്ഞേ? ആ പക്ഷിയുടെ കണ്ണ് മാത്രം കാണുന്നു. അപ്പോഴാണ് അമ്പെയ്യാനായിട്ട് അവസരം കൊടുത്തത്. അപ്പൊ അത്രയും എന്തായിരിക്കണം? പ്രാക്ടീസ് കൊണ്ട്, അത് അത്രയും അഭ്യാസം കൊണ്ട് നമ്മൾ അത്ര സ്ഥിത പ്രജ്ഞനായിരിക്കണം. അപ്പോഴാണ് അർജുനനെ വില്ലാളി വീരനാക്കാൻ സാധിച്ചത് ഈ അഭ്യാസം തന്നെയാണ്. അതുപോലെ പാഞ്ചാലിയെ കേൾക്കുന്ന സമയത്തും താഴെ ജലത്തിൽ കാണുന്ന ഛായയിൽ നോക്കിക്കൊണ്ട് മുകളിലിരിക്കുന്ന പക്ഷിയെ എഴുതി വീഴ്ത്തലായിരുന്നു അന്ന് കൊടുത്ത പദ്ധതി അല്ലെന്നുണ്ടെങ്കിൽ അതിന്ന് ജയിച്ച മത്സരം. ആ മത്സരത്തിൽ ജയിച്ചിട്ടാണ് പാഞ്ചാലിയെ ലഭിച്ചത്. ഈ ശ്ലോകം കാണാതെ പഠിക്കാനുണ്ടോ മാതാജി? ചഞ്ചലം ഹി മനഃകൃഷ്ണ. ഇല്ല മാതാജി, ഇല്ല. അല്ല, മനസ്സിനെ നിയന്ത്രിക്കാൻ കാറ്റിനെ പിടിച്ചു നിർത്തുന്നതിനേക്കാൾ പ്രയാസമുണ്ടെന്ന് തോന്നുന്നു. അസംശയം മഹാബാഹോ മനോന് ജഗ്രഹം ചലം അഭ്യാസേന തുകം ദേയ വൈരാഗ്യേന ച ഗൃഹ്യതേ. ഭഗവാൻ പറഞ്ഞു, അസ്ഥിരമായ മനസ്സിനെ അടക്കുക എന്നത് തീർച്ചയായും ദുഷ്കരമാണ്. എന്നാൽ യുക്തമായ പരിശീലനം കൊണ്ടും നിസ്സംഗതയാണ് ഇവിടെ വൈരാഗ്യം എന്ന് പറയുന്നത്. അടുത്ത ശ്ലോകം 36. അസംയദാത്മനായോഗോ ദുഷ്പ്രഭ ഇതി മേ മതേ വശ്യാത്മനാ തു യദാ ശക്യോ വാപ്തും ഉപായത. മനോനിയന്ത്രണമില്ലാത്തവന് ആത്മസാക്ഷാത്കാരം പ്രയാസമേറിയതാണ്. മനസ്സിനെ നിയന്ത്രിക്കാൻ പറ്റാത്തവന് ആത്മസാക്ഷാത്കാരം പ്രയാസമേറിയതാണ്. മനസ്സിനെ കീഴടക്കി വേണ്ട വിധത്തിൽ ശ്രമിക്കുന്നവനാകട്ടെ അതിൽ വിജയം നിശ്ചയമാണ് താനും. ഇതാണ് എൻ്റെ അഭിപ്രായം. അപ്പൊ മനസ്സിനെ ഭൗതിക പ്രവർത്തനങ്ങളിൽ നിന്ന് വേർപെടുത്താൻ ഉതകുന്ന ചികിത്സ ചെയ്യാതെ ഒരാൾക്ക് ആത്മസാക്ഷാത്കാരം സിദ്ധിക്കാൻ പ്രയാസമാണെന്ന് ഭഗവാൻ പ്രഖ്യാപിക്കുന്നു. മനോനിയന്ത്രണമില്ലാത്തവന് ആത്മസാക്ഷാത്കാരം പ്രയാസമേറിയതാണ്. മനസ്സിനെ കീഴടക്കി വീണ്ടും വിധത്തിൽ ശ്രമിക്കുന്നവനാവട്ടെ അതിൽ വിജയം നിശ്ചയമാണ് താനും. ഭൗതിക സുഖങ്ങളിൽ മനസ്സ് മുഴുകിയിരിക്കുമ്പോൾ യോഗാനുഷ്ഠാനത്തിന് യത്നിക്കുന്നത് മുകളിൽ വെള്ളം ഒഴിച്ചുകൊണ്ട് ചുവട്ടിൽ തീ കൊളുത്താൻ പാടുപെടുന്നത് പോലെയാണ്. അപ്പൊ മനസ്സിനെ നിയന്ത്രിച്ചുകൊണ്ടിരിക്കാൻ വളരെ പ്രയാസമാണ്. മനോനിയന്ത്രണമില്ലാതെ യോഗാനുഷ്ഠാനം സമയം പാഴാക്കലല്ലാതെ മറ്റൊന്നുമല്ല എന്നാണ് പറയുന്നത് ഭാവാർത്ഥത്തിലേക്കൂടെ. മനോനിയന്ത്രണമില്ലാത്ത യോഗാനുഷ്ഠാനം സമയം പാഴാക്കലല്ലാതെ മറ്റൊന്നുമല്ല. അത്തരം ഒരു യോഗ പ്രദർശനം ഭൗതികമായ ലാഭകരമായേക്കാം. ആത്മീയോത്കർഷത്തെ സംബന്ധിച്ചിടത്തോളം അത് നിഷ്പ്രയോജനമാണ്. കൃഷ്ണാബോധത്തിൽ മുഴുകാതെ ഒരാൾക്ക് മനസ്സിനെ തുടർച്ചയായി നിയന്ത്രിക്കാനാവില്ല. കൃഷ്ണാബോധവാനായ ഒരാൾ പ്രത്യേക പ്രയത്നമൊന്നും കൂടാതെ യോഗ പരിശീലനത്തിന്റെ ഫലം അനായാസേന നേടുന്നു. കൃഷ്ണാബോധത്തിൽ നിന്നും അതിൽ തന്നെ ശ്രദ്ധിച്ചുകൊണ്ട് നാമം ജപിക്കുക, ഭഗവാനെ കുറിച്ച് കേൾക്കുക, എന്തിലും ഭഗവാനെ ദർശിക്കുക, അങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഒരു പ്രത്യേക പ്രയത്നമൊന്നും കൂടാതെ യോഗ പരിശീലനത്തിന്റെ ഫലം അനായാസേന നേടുന്നു. പക്ഷെ ഒരു യോഗ പരിശീലകന് കൃഷ്ണാബോധവാനാകാതെ വിജയം കൈവരിക്കാനാവില്ല. ഒരു യോഗ ടീച്ചറാണെങ്കിൽ കൂടി കൃഷ്ണാബോധമില്ലാതെ അല്ലെങ്കിൽ വെറുതെ സമയം കളയൽ മാത്രമാണ് അത് യോഗ അഭ്യസിക്കുന്നത്. നമ്മൾ കൃഷ്ണാബോധത്തിലൂടെ അത് യോഗ അഭ്യസിക്കുമ്പോൾ മനസ്സിനെ നിയന്ത്രിക്കാൻ സാധിക്കും. ഹരേ കൃഷ്ണ. അടുത്തത്
വിജയിക്കാത്ത 37 തുടങ്ങി 45 വരെയുള്ളത് വിജയിക്കാത്ത യോഗിയുടെ ലക്ഷ്യസ്ഥാനം. വിജയിക്കാത്ത അതീന്ദ്രിയവാദികൾ ഇവയിൽ ഏതെങ്കിലും നേടുന്നു. നമ്മള് അഥവാ ഇവിടെ വരെ എത്തി വിജയിച്ചില്ല, അങ്ങനെ വന്നു കഴിഞ്ഞാല് എന്ത് കൃഷ്ണബോധത്തിലേക്ക് എത്തിയില്ല, എന്ത് ചെയ്യും? സ്വർഗീയമായ ആസ്വാദനം, സ്വർഗലോകങ്ങളില് അവർക്ക് ജന്മം ലഭിക്കും. ഒരു കുലീന ജന്മം. അവർ അല്പം പുരോഗമിച്ചവരാണെങ്കിൽ, അല്ലെങ്കിൽ ബുദ്ധിമാനായ അല്ലെങ്കിൽ അതീന്ദ്രിയവാദികളുടെ കുടുംബത്തിൽ ജനനം, അത് അവർക്ക് ഉടനടി കൂടുതൽ പരിശീലനം നൽകുന്നു. അവർ കൂടുതൽ പുരോഗമിച്ചവരാണെങ്കിൽ. അപ്പൊ സ്വർഗീയ ഉപരിലോകങ്ങളില് ജന്മം ലഭിക്കുന്നു. അല്ലെങ്കിൽ കുലീന ജന്മം, അല്പം പുരോഗമിച്ചവരാണെങ്കിൽ നല്ലൊരു ബ്രാഹ്മണ കുടുംബത്തില് കൃഷ്ണബോധമുള്ള ഒരു ഗൃഹത്തിൽ അവർക്ക് ജനനം ലഭിക്കുന്നു. അല്ലെങ്കിൽ ബുദ്ധിമാനായ അതീന്ദ്രിയവാദികളുടെ കുടുംബത്തിൽ ജനനം, അത് അവർക്ക് ഉടനടി കൂടുതൽ പരിശീലനം നൽകുന്നു. അപ്പൊ കൂടുതൽ പുരോഗമിച്ചവരാണെങ്കിൽ നേരെ കൃഷ്ണബോധത്തിലേക്ക് എത്തും. ഇത് ഈ ഒരു സ്ലൈഡ് കേട്ടിട്ടുണ്ടോ? മഹാഭാരതത്തിൽ തന്നെ ഭാഗവതത്തിലുള്ള ഒരു കഥയാണ്. ഈ മുനിയുടെ പേരെന്താണ്? കേട്ടിട്ടുണ്ടോ അത്? വെള്ളത്തിനടിയില് എല്ലാത്തിൽ നിന്നും വിരക്തി നേടിയിട്ട് പുറമേ ഇരുന്നാല് സൗഭരിമുനി, അതായത് അദ്ദേഹം പുറമെ ഇരുന്ന് കഴിഞ്ഞ് ധ്യാനിച്ചാല് മറ്റ് ബാഹ്യ ഇതില് പ്രേരണ വരും, അല്ലെന്നുണ്ടെങ്കിൽ അതിനു വേണ്ടിയിട്ട് എല്ലാത്തിൽ നിന്നും രക്ഷപ്പെട്ട് യമുനാ നദിയുടെ ജലത്തിനടിയിൽ വളരെ കാലം തപസ്സും ധ്യാനവും അനുഷ്ഠിച്ചു. അങ്ങനെ അവിടെ കഴിയുമ്പോൾ എന്ത് കണ്ടു? ഒരു മത്സ്യങ്ങളുടെ കുടുംബജീവിതം അദ്ദേഹം കണ്ടു. മത്സ്യം മാത്രമാണ് അവിടെ ഉള്ളത്. അപ്പൊ അവരുടെ ആ സ്നേഹ പ്രകടനങ്ങൾ കണ്ടപ്പോൾ അദ്ദേഹത്തിന് ഗാർഹസ്ഥ്യ ജീവിതത്തോട് ആസക്തി ഉണ്ടായി. അദ്ദേഹം തുടർന്ന് അദ്ദേഹം രാജാവായ മന്ദതയുടെ പുത്രിമാരെ വിവാഹം കഴിച്ചു. 10 വിവാഹം കഴിച്ചിട്ട് പിന്നീട് അതിനുശേഷം അദ്ദേഹത്തിന് ഭൗതിക ആസക്തിയുടെ ഫലം അദ്ദേഹം വീണ്ടും മനസ്സിലാക്കി. അത് കഴിഞ്ഞ് വീണ്ടും വൈരാഗ്യം സ്വീകരിക്കുകയും ഭഗവാന്റെ ഭക്തിയിൽ സ്ഥിത പ്രജ്ഞനാകുകയും ചെയ്തു. ഹരേ കൃഷ്ണ. അതാണ് സൗഭരി മഹർഷി, സൗഭരി മുനി. ശ്ലോകം 37. അതീന്ദ്രിയവാദിക്ക് എന്ത് സംഭവിക്കും? വിശ്വാസത്തോടെ സാക്ഷാത്കാര പ്രക്രിയ ആരംഭിക്കുന്നുവെങ്കിലും പിന്നീട് വാചിക മനസ്ഥിതി നിമിത്തം ഉപേക്ഷിക്കുകയും അങ്ങനെ യോഗയിൽ പൂർണ്ണത അങ്ങനെയുള്ളവർക്ക് എന്ത് സംഭവിക്കും എന്നാണ് ചോദ്യം. ശ്ലോകം 37. അയതി ശ്രദ്ധയോ അർജുന ഉവാച അയതി ശ്രദ്ധയോ ഭേദോ യോഗ ചലിത മാനസ അപ്രാപ്യ യോഗ സംസിദ്ധിം. 36 എടുത്ത മാതാജി? 36 എടുത്തു. 37. അർജുന ഉവാച അയതി ശ്രദ്ധയോ ഭേദോ യോഗ ചലിത മാനസ അപ്രാപ്യ യോഗ സംസിദ്ധിം കാം ഗതിം കൃഷ്ണ ഗച്ഛതി. അർജുനൻ പറയാണ്, വിശ്വാസത്തോടെ അല്ലയോ കൃഷ്ണ, വിജയം പ്രാപിക്കാത്ത അതീന്ദ്രജ്ഞാനിയുടെ ഗതി എന്ത്? ആരംഭത്തിൽ വിശ്വാസപൂർവം ആത്മസാക്ഷാത്കാരത്തിനുള്ള പദ്ധതി കൈക്കൊള്ളുകയും പിന്നീട് ലൗകിക വാസനകളാൽ വഴിതെറ്റിക്കപ്പെട്ട് യോഗത്തിന്റെ പരിപൂർണതയിലെത്താതെ പിന്മാറുകയും ചെയ്യുന്ന യോഗിക്ക് എന്ത് സംഭവിക്കും? വിശ്വാസത്തോടെ ആത്മസാക്ഷാത്കാര പ്രക്രിയ ആരംഭിക്കുന്നുവെങ്കിലും പിന്നീട് വാചിക മനസ്ഥിതി നിമിത്തം ഉപേക്ഷിക്കുകയും അങ്ങനെ യോഗതയിൽ പൂർണ്ണത കൈവരിക്കുകയും ചെയ്യുന്നില്ല. അങ്ങനെയുള്ള യോഗിക്ക് എന്ത് സംഭവിക്കും? ആത്മീയ ശ്രമം പരാജയപ്പെട്ടാൽ എന്ത് സംഭവിക്കും എന്നതാണ് സംശയം. ആത്മസാക്ഷാത്കാരത്തിലേക്ക് അഥവാ യോഗ ദർശനത്തിലേക്കുള്ള വഴി ഭഗവത്ഗീത ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ജീവസത്ത
ഈ ഭൗതിക ശരീരമല്ലെന്നും അതിൽ നിന്ന് ഭിന്നനാണെന്നും തന്റെ യഥാർത്ഥ സുഖം സച്ചിദാനന്ദ ജീവിതത്തിലാണെന്നുമുള്ള ബോധമാണ് ആത്മസാക്ഷാത്കാരത്തിന്റെ അടിസ്ഥാന തത്വം. അപ്പൊ ശരീര മനസ്സുകൾക്ക് അതീതമാണ് ഈ സച്ചിദാനന്ദം, അതീന്ദ്രിയ ആനന്ദം. അത് ഭൗതിക ആനന്ദത്തിൽ എത്രയോ ഉപരിയാണ്. ജ്ഞാനമാർഗത്തിലൂടെയോ അഷ്ടാംഗ യോഗചര്യയിലൂടെയോ ഭക്തിയോഗം വഴിക്കോ ജനങ്ങൾ ആത്മസാക്ഷാത്കാരം നേടുന്നു. ഏത് വഴിക്കായാലും ജീവാത്മാവിന്റെ മൂലസ്വരൂപത്തെയും ഭഗവാനുമായുള്ള ബന്ധത്തെയും മനസ്സിലാക്കേണ്ടതുണ്ട്. ഭഗവാനുമായുള്ള സംബന്ധം, ആ മൂലബന്ധം നമ്മൾ മനസ്സിലാക്കേണ്ടത്. നഷ്ടപ്പെട്ടു പോയ ബന്ധം. അപ്പൊ ആദ്യം ഉണ്ടായിരുന്നു, ഭഗവാന്റെ ഒരു ഭാഗമായിരുന്നു, ഭഗവത് ലോകത്തിലായിരുന്നു, അവിടെ നിന്ന് തിരിച്ചു പോന്നാണ്. അപ്പൊ അതുകൊണ്ട് ആ ബന്ധം പുനഃസ്ഥാപിച്ച് കൃഷ്ണാബോധത്തിന്റെ പരമകാഷ്ഠയിൽ എത്തേണ്ടത് എങ്ങനെയെന്ന് അറിയേണ്ടതുണ്ട്. അപ്പൊ 3 പദ്ധതികളിൽ ഏത് സ്വീകരിച്ചാലും വേഗത്തിലോ പതുക്കെയോ തീർച്ചയായും ആ പരമപദം പോകാം. അപ്പൊ ഏതൊക്കെ? ജ്ഞാനമാർഗത്തിലൂടെയോ അഷ്ടാംഗ യോഗചര്യയിലൂടെയോ ഭക്തിയോഗത്തിലൂടെയോ എങ്ങനെയായാലും ഭഗവാനുമായുള്ള ബന്ധം പുനഃസ്ഥാപിക്കാൻ ശ്രമിച്ചാല് പരമപദം പോകാം. 2-ാം അധ്യായത്തിൽ ഭഗവാൻ ഇത് വ്യക്തമാക്കിയിട്ടുണ്ട്. ഈ വഴിക്കുള്ള ചെറിയൊരു മുന്നേറ്റവും മോക്ഷത്തിലേക്കുള്ള വൻ പ്രതീക്ഷയാണ്. ഈ നിലയിൽ ഈ 3 പദ്ധതികളെ വെച്ച് ഈ കാലഘട്ടത്തിന് അനുയോജ്യമായത് ഏതാണ്? ഭക്തിയോഗം. ഈ കാലഘട്ടത്തിന് അനുയോജ്യം ഭക്തിയോഗമാണ്. കൃഷ്ണന്റെ മുൻവാക്കുകളെ ഒന്നുകൂടി ഉറപ്പുവരുത്താനായി ഇവിടെ അർജുനൻ വീണ്ടും ചോദിക്കുകയാണ്, ഒരാൾ ആത്മാർത്ഥതയോടെ സാക്ഷാത്കാരത്തിന്റെ മാർഗം സ്വീകരിക്കാം, പക്ഷേ ജ്ഞാനത്തെ വളർത്തിയെടുക്കലും അഷ്ടാംഗയോഗ പരിശീലനവും ഇന്ന് കൂടുതൽ ദുഷ്കരമായാൽ നിരന്തരം പരിശ്രമിച്ചാൽ കൂടി വിവിധ കാരണങ്ങളാൽ പരാജിതനായെന്ന് വരാം. ഒന്നാമത്, അയാൾ ഈ പദ്ധതിക്ക് ആവശ്യമായ പ്രാധാന്യം കൽപ്പിക്കുന്നില്ല. ആധ്യാത്മിക മാർഗത്തിൽ ഇറങ്ങുന്നത് മായാശക്തിയോടെ യുദ്ധം പ്രഖ്യാപിക്കലാണെന്ന് തന്നെ പറയാം. അതിനാൽ തന്റെ പിടുത്തത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ ശ്രമിക്കുന്ന മനുഷ്യനെ എന്ത് ചെയ്യും? വിവിധങ്ങളായ പ്രലോഭനങ്ങൾ കൊണ്ട് മായാശക്തി കൂടുതൽ അതിനെ തോൽപ്പിക്കാൻ തുനിയുന്നു. സ്വാഭാവികമായി തന്നെ പ്രകൃതിയുടെ ത്രിഗുണങ്ങളുടെ പ്രലോഭനത്താൽ വശീകൃതനാണ് ബദ്ധനായ ജീവാത്മാവ്. ആധ്യാത്മികചര്യയിൽ യമനിയമങ്ങൾ അനുഷ്ഠിക്കുമ്പോഴോ പ്രലോഭനങ്ങളിൽ വശീകരിക്കപ്പെടാനുള്ള സാധ്യതയുണ്ട് താനും. യോഗം ചലിത മാനസ, ആധ്യാത്മികമായ മാർഗത്തിൽ നിന്നുള്ള ഭ്രംശമാണിത്. ആത്മജ്ഞാനത്തിന്റെ പാതയിൽ നിന്ന് വ്യതിചലിച്ചാലുള്ള ഫലം എന്തെന്നറിയാൻ അർജുന് ആകാംക്ഷയുണ്ട്. ഇനി ഇത്ര വരെ എടുത്തതില് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കാം. നാളത്തോടെ നമ്മളുടെ 6-ാമത്തെ അധ്യായം തീരും തോന്നണം. 47 48 വരെ കണ്ടുള്ളൂ. നാൽപ്പത്തേഴ് വരെയാണ് ശ്ലോകമുള്ളത്. ഇന്ന് നമ്മള് 37 എടുത്തു. ഇനി 10 ശ്ലോകമുള്ളൂ. നാളെ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിലും ചോദിക്കാം. അപ്പൊ ഇന്ന് പറഞ്ഞാല് നമ്മള് 30 തുടങ്ങിയല്ലേ എടുത്തത്. ഭഗവാൻ എല്ലായിടത്തും കാണുന്നു, എല്ലാം എന്നിൽ കാണുകയും ചെയ്യുന്നവനിൽ നിന്ന് ഒരിക്കലും ഭഗവാൻ അകലുന്നില്ല, ഭഗവാനും അവനിൽ നിന്ന് അകലുന്നില്ല. ഭഗവാനെ എല്ലായിടത്തും കാണുന്ന ഭക്തന് ഭഗവാനുമായി നിരന്തര ബന്ധമുണ്ട്. 31-ലാണെങ്കില് എല്ലാ ജീവജാലങ്ങളിലും സ്ഥിതി ചെയ്യുന്ന ഭഗവാനെ ഭക്തിയോടെ ആരാധിക്കുന്ന യോഗി ഏത് സാഹചര്യത്തിലും ഭഗവാനിൽ തന്നെ വസിക്കുന്നു. യഥാർത്ഥ യോഗം ഭഗവാനുമായുള്ള ബന്ധത്തിന് തന്നെയാണ് യഥാർത്ഥ യോഗം എന്ന് പറയുന്നത്. സ്വന്തം സന്തോഷവും ദുഃഖവും പോലെ മറ്റുള്ളവരുടെയും സന്തോഷ ദുഃഖങ്ങളെ കാണുന്നവനാണ് ഏറ്റവും ശ്രേഷ്ഠനായ യോഗി. അനുകമ്പയും സമത്വബോധവും ഉന്നത യോഗിയുടെ ലക്ഷണം. പിന്നെ അർജുനൻ പറയാണ്, മനസ്സ് അത്യന്തം ചഞ്ചലവും ശക്തവുമാണ്. അതിനെ നിയന്ത്രിക്കുന്നത് കാറ്റിനെ നിയന്ത്രിക്കുന്നത് പോലെ പ്രയാസകരമാണെന്ന് അർജുനൻ പറയുന്നു. അതായത് ആത്മീയ ജീവിതത്തിലെ പ്രധാന വെല്ലുവിളി എന്നത്
ആത്മീയതയിലേക്ക് അടുക്കും തോറും നമ്മളെ മനസ്സിനെ നമ്മുടെ കൺട്രോളിൽ വരുത്തണം. അപ്പൊ അതിനുള്ള വെല്ലുവിളിയെ മനസ്സിനെ എങ്ങനെ നിയന്ത്രിക്കാം എന്നതാണ്. അപ്പൊ ഭഗവാൻ അതിന് മറുപടി നൽകുന്നു. മനസ്സ് നിയന്ത്രിക്കാൻ പ്രയാസമാണെങ്കിലും എന്തുകൊണ്ട്? അഭ്യാസം കൊണ്ടോ വൈരാഗ്യം കൊണ്ടും ഡിറ്റാച്ച്മെന്റ് കൊണ്ടും പ്രാക്ടീസ് കൊണ്ടും അത് സാധ്യമാണ്. അപ്പൊ സ്ഥിര പരിശീലനവും ആസക്തി വിമുക്തിയും മനസ്സിനെ കീഴടക്കാൻ സഹായിക്കുന്നു. പിന്നെ പറയണ്, മനസ്സിനെ നിയന്ത്രിക്കാത്തവൻ എന്താണ്? യോഗസിദ്ധി പ്രയാസമാണ്. യോഗ സിദ്ധിക്കാൻ പ്രയാസമാണ്. എന്നാൽ മനസ്സിനെ നിയന്ത്രിക്കുന്നവന് ശരിയായ മാർഗത്തിലൂടെ യോഗശുദ്ധി നേടാനും സാധിക്കും. മനോനിയന്ത്രണമാണ് യോഗത്തിന്റെ അടിത്തറ തന്നെ. അപ്പൊ വിശ്വാസത്തോടെ യോഗം ആരംഭിച്ചെങ്കിലും പൂർണ്ണത കൈവരിക്കുന്നതിന് മുമ്പ് വീണു പോയാൽ അവന്റെ ഗതി എന്തായിരിക്കും എന്നാണ് അടുത്ത അർജുനന്റെ ചോദ്യം. ആത്മീയ ശ്രമം പരാജയപ്പെട്ടാൽ എന്ത് സംഭവിക്കും എന്നുള്ള അതിന്റെ നമുക്ക് അടുത്ത ക്ലാസ്സിലേക്ക് നോക്കാം. മാതാജി, അത് 37 മുതൽ 45 വരെയാണത്. 37 തുടങ്ങി 39 വരെ. വിശ്വാസത്തോടെ യോഗം ആരംഭിച്ചെങ്കിലും പൂർണ്ണത കൈവരിക്കുന്നതിന് മുമ്പ് വീണു പോയാൽ അവന്റെ ഗതി എന്തായിരിക്കും? ആത്മീയ ശ്രമം പരാജയപ്പെട്ടാൽ എന്ത് സംഭവിക്കും എന്നുള്ളത്. നമ്മളിപ്പോ 37 കംപ്ലീറ്റ് ആക്കി അല്ലേ? 38 തുടങ്ങി നമുക്ക് നാളെ നോക്കാം. ഹരേ കൃഷ്ണ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാസിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ ഭക്തവൃന്ദി കി ജയ്. ശ്രീല പ്രഭുപാദി കി ജയ്. ശ്രീ ഗുരുദേവ് കി ജയ്. നിതായ് ഗൗര പ്രമാനന്ദേ. ഹരി ഹരി. ഹരേ കൃഷ്ണ. പ്രണാമം എല്ലാവർക്കും. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. എല്ലാരും അറ്റൻഡൻസ് ഇന്ന് 21 പേര് ഇന്ന് അറ്റൻഡൻസ് ഉള്ളല്ലോ. ഇരുപത്തിമൂന്ന് പേരുണ്ടായിരുന്നു മാതാജി. 2 പേര് സ്ഥലം വിട്ടതാണ് അല്ലെ? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ ഭഗവാന്റെ സാന്നിധ്യത്തോടെ ഇന്നത്തെ ശുഭരാത്രി. ഹരേ കൃഷ്ണ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാസിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. പ്രണാം. ഹരേ കൃഷ്ണ. പ്രണാം മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പ്രണാം മാതാജി. അപ്പൊ നാളേക്ക് എല്ലാതും ഒന്ന് നോക്കി പിടിച്ചു വായോട്ടാ. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നാളത്തോടെ ക്ലാസ് തീരും മിക്കവാറും. അപ്പൊ പരീക്ഷയ്ക്ക് വേണ്ടി എല്ലാരും നന്നായിട്ട് പഠിക്കണേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ.